हेलो फ्रेंड्स अस्सलाम वालेकुम എല്ലാവർക്കും കുക്കിംഗ് വിത്ത് പാത്തു എന്ന ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള നെയ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വളരെ സിമ്പിളാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടെടുക്കാൻ അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാം അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ആ കൂടെയുള്ള കൊച്ചു ബെല്ലേക്കും കൂടി നിങ്ങൾ പ്രസ് ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോ അപ്പപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ജാറിലേക്ക് ആദ്യം ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കാം പിന്നെ വേണ്ടത് മൂന്ന് ചെറിയുള്ളി ഒപ്പം തന്നെ തേങ്ങാപ്പീരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം ഞാനിപ്പോൾ ഒരു നാല് ടീസ്പൂണോളം തേങ്ങാപ്പീര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി അതിലേക്ക് ചേർക്കാം നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഓയിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം ഇനി നമ്മൾ തയ്യാറാക്കുന്ന നെയ്പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം വെള്ളം ഇനി ഒന്ന് തിളയ്ക്കണം അപ്പോൾ അതേ വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട് ഈ സമയം ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അത് അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കേണ്ടത് ഇപ്പോൾ ഞാൻ മൂന്ന് കപ്പ് വെള്ളത്തിന് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഇപ്പോൾ നിങ്ങൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് വെള്ളം എടുക്കുക ആ അളവിൽ വേണം നിങ്ങൾ നെയ്പത്തിരിക്ക് വേണ്ടിയിട്ട് വെള്ളവും പൊടിയും എടുക്കാൻ വേണ്ടിയിട്ട് ഇനി അത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം എന്നിട്ട് നല്ലപോലെ ഒന്ന് അത് കുഴച്ചിട്ടെടുക്കണം കുഴച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ട് ഇടയിടയ്ക്ക് മുക്കുവാണെങ്കിൽ ഇത് കുഴയ്ക്കുന്ന സമയത്ത് ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും ചൂടായിരിക്കുമ്പോൾ തന്നെ കുഴച്ചാലേ നമ്മുടെ നെയ്പത്രി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ അപ്പോഴേ ഞാനിവിടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് ഈ സമയം ഇതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങാപ്പീരയും നല്ല ജീരകവും ചെറിയുള്ളിയും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുത്തില്ലേ അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം ഇനി നെയ്പത്രി ഒന്ന് പുറം ഭാഗം ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മൈദയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി അവയെല്ലാം കുഴച്ചിട്ട് എടുക്കാം അപ്പോൾ അത്രയൊന്ന് ചെയ്തതിന് ശേഷം അതിലേക്കിനി അവസാനമായിട്ട് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത് ഞാനിപ്പം ഒരു ടീസ്പൂൺ കരിഞ്ജീരകം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് അവ ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് കൊടുക്കാം അപ്പോൾ ഇതേ കണ്ടോ ഈ ഒരു സോഫ്റ്റിൽ വേണം നമ്മുടെ നെയ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഇരിക്കേണ്ടത് അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലൊന്ന് പരത്തിയിട്ടെടുത്തിട്ടുണ്ട് അപ്പം ഞാൻ ഇതുപോലൊരു സേവനനാരിയിലാണ് അതിൻ്റെ അച്ചായിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ എടുക്കുന്നത് ഇപ്പോൾ വലിയ അളവിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ ഗ്ലാസ്സൊക്കെ കാണും അപ്പോൾ അതിൽ അങ്ങനെ എടുത്താൽ മതി ഇനി ഈ മാവ് നമുക്ക് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ടെടുത്ത് പരത്തിയിട്ട് ഇതുപോലെ തന്നെ സേവനനാരി വെച്ച് ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്കിതെടുക്കാം വീട്ടിലുള്ളവർക്ക് ചെറിയ നെയ്പത്തിരി ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ സേവനനാരിയിൽ എൻ്റെ അച്ചിങ്ങനെ എടുക്കുന്നത് നിങ്ങൾക്ക് വലിയ നെയ്പത്തിരിയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തിട്ടെടുത്തോളൂ അപ്പോൾ നമുക്കിനി ഇതൊന്ന് പൊരിച്ചെടുക്കാം അതിനായിട്ട് നല്ല ചൂടെണ്ണയിലോട്ട് നമുക്കിത് ഓരോന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കാം ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കേണ്ടത് കുറച്ച് സമയമൊക്കെ എടുക്കും ഇതൊന്ന് റെഡിയായിട്ട് കിട്ടാൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുക്കൽ നെയ്പത്തിരി നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് സെറ്റായിട്ട് കിട്ടത്തില്ല ഇടയ്ക്കൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കണം എങ്കിലേ രണ്ട് സൈഡും നല്ല മുരിഞ്ഞ നെയ്പത്തിരി നമുക്ക് കിട്ടുകയുള്ളൂ ഇങ്ങനെയൊന്ന് സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റും ആയിട്ടുള്ള നെയ്പത്തിരി നമുക്ക് കിട്ടും അപ്പോൾ അതേ നിങ്ങൾ നോക്കിയേ ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ നിന്നങ്ങ് എടുക്കാം കണ്ടോ നല്ലപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട് നല്ല ടേസ്റ്റിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും വൈകിട്ട് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്പത്രിയാണിത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും വളരെ സിമ്പിളാണ് ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിതൊന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാം
അപ്പോൾ ശരി, ഞാൻ അടുത്ത ദിവസം ഇതിലും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതിനു മുമ്പ് ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെന്നാലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ബൈ ബൈ.